അതിജീവനത്തിനായി ഡോക്ടർ അപർണ ഡ്യൂട്ടിയിലുണ്ട്. 2019 നിലമ്പൂരിലെ പ്രളയത്തിനിടയിൽ വന്ന ഒരു പത്രക്കുറിപ്പാണിത്. വായിച്ചവരെയെല്ലാം കണ്ണ് നനയിപ്പിച്ച ഒരു വാർത്തയായിരുന്നു അത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ വാർത്തയൊന്ന് വായിക്കുകയാണ് കേട്ടോ. ഒരു സ്റ്റെതസ്കോപ്പുമായി നിലമ്പൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ക്യാമ്പുകളിലെത്തുന്ന ഡോക്ടർ അപർണനാഥിന് രോഗികളെ കാണുന്നതും ആശ്വസിപ്പിക്കുന്നതും അതിജീവനത്തിനുള്ള വഴിയാണ്. മകനെ നഷ്ടപ്പെടുകയും നിലമ്പൂരിലുണ്ടായ പ്രളയത്തിൽ വീട് നാശത്തിന്റെ വക്കിലെത്തുകയും ചെയ്തപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് അപർണ. പുതുവർഷത്തിൽ അപർണയെ തേടിയെത്തിയത് മൂത്ത മകൻ രോഹന്റെ മരണമാണ്. അജ്ഞാത രോഗം ബാധിച്ചാണ് ജനുവരി 1 കുഞ്ഞു മരിച്ചത്. അധ്യാപകനായ ഭർത്താവ് കുരുവിളയും മഞ്ചേരി മുള്ളൻപാറയിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ താൽക്കാലിക നിയമനം കിട്ടിയ അപർണയും ആ ദുരന്തത്തിൽ നിന്ന് മനസ്സിനെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഒപ്പം തന്നെ സ്വപ്നമായിരുന്ന ഒരു വീടിന്റെ നിർമ്മാണത്തിലും. അതെല്ലാം പ്രളയം തകർത്തു. പ്രളയം പ്രതീക്ഷയും വീടും നശിപ്പിച്ചു. നിലമ്പൂരിലെ ജനതപ്പടിയിൽ കുരുവിളയുടെ വയോധികരായ മാതാപിതാക്കൾക്കൊപ്പമാണ് ഇവർ താമസിച്ചിരുന്നത്. വെള്ളം കയറി എല്ലാം നശിച്ച ആ ദിനത്തെ അപർണ ഓർക്കുന്നു. 7-ാം തീയതി ഇളയ മകൻ കിച്ചുവിന് പനിയായപ്പോൾ ഡോക്ടറെ കാണിക്കാനായി നിലമ്പൂർ ടൗണിൽ വന്നതായിരുന്നു. പെരുമഴയെ തുടർന്ന് ടൗണിനടുത്ത് കോവിലകത്ത് മുറിയിലെ എൻ്റെ വീട്ടിൽ താമസിച്ചു. പിറ്റേന്ന് രാവിലെ കേട്ടത് ജനതപ്പടിയിലെ വീട്ടിൽ വെള്ളം കയറിയെന്നായിരുന്നു. ഇട്ട ഡ്രസ്സും ഫോണും ഒഴികെ എല്ലാം പോയി. ATM കാർഡും സർട്ടിഫിക്കറ്റുകളും എല്ലാം നഷ്ടപ്പെട്ടു. നിർമ്മാണം നടക്കുന്ന പുതിയ വീട്ടിലും വെള്ളം കയറി. അതിനിടയിലാണ് അപർണയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ CMO ഡോക്ടർ സുധ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വിളിച്ചത്. മുതുകാട്, കരിമ്പുഴ, ജവഹർ കോളനി എന്നിവിടങ്ങളിൽ ക്യാമ്പ് നടത്തി. ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ചോദ്യത്തിന് 0-ൽ നിന്ന് തുടങ്ങണമെന്നാണ് അപർണയുടെ ഉത്തരം. ഞാൻ മനഃശാന്തിക്കായുള്ള പോരാട്ടത്തിലാണ്. എൻ്റെ ജീവിതമായാലും പാർപ്പിടമായാലും പുനർനിർമ്മിക്കണം. പക്ഷേ തോൽക്കാൻ തയ്യാറല്ല. ക്യാമ്പിൽ അടുത്ത രോഗിയെ പരിശോധിക്കവേ അപർണ പറയുന്നു. അപ്പോൾ ഇതായിരുന്നു ആ പത്രവാർത്ത. ഈ പത്രവാർത്തയിൽ പറയുന്ന ഡോക്ടർ അപർണ എൻ്റെ സുമിച്ചേച്ചിയുടെ മൂത്ത മോളാണ്. ഞങ്ങൾക്കവൾ ശ്രുതിക്കുട്ടിയാണ്. ദുരന്തങ്ങളിൽ പതറാതെ, തളരാതെ, പുഞ്ചിരിയോടെ, ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ വിജയമാക്കി തീർക്കുകയാണ് ഈ ബ്യൂട്ടിഫുൾ കപ്പിൾ. ഇനി കോവിഡ് ഡ്യൂട്ടിക്ക് ശേഷം കോവിഡ് പോസിറ്റീവായ ശ്രുതിയുടെ കഥ കേൾക്കണ്ടേ? നേരിട്ട് കേൾക്കാം നമുക്ക്. ഓക്കെ. ആക്ച്വലി CFLTC കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിൽ നമുക്ക് ആയുഷ് ഡോക്ടേഴ്സിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് മലപ്പുറം ജില്ലയുടെ ഫസ്റ്റ് ലിസ്റ്റിൽ വന്ന പേര് ഇതിന്റെ കൂട്ടത്തിൽ 10 ആളുണ്ടായിരുന്നു. അതിലൊരാള് ഞാനായിരുന്നു. ആദ്യം എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. എന്ത് ചെയ്യണം? റിസ്ക് അല്ലേ? ഇല്ലേ? എനിക്ക് എന്ത് ചെയ്യണം? ഞാൻ പോയാൽ ഇവിടെ അപ്പച്ചൻ, അമ്മച്ചി, സാജുട്ടൻ, മോന് എല്ലാരും കൂടെ എന്ത് ചെയ്യും? അതും 10 days ഡ്യൂട്ടിയാണ് നമുക്ക്. അത് കഴിഞ്ഞ് 7 days ഡ്യൂട്ടി ഓഫ്. അത് കഴിഞ്ഞാല് നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം, വേണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യണ്ട, വീണ്ടും ജോയിൻ. അപ്പൊ ഓൾമോസ്റ്റ് ഒരു 15 days മാറി നിൽക്കണം. 15 അല്ലല്ലോ, 17 days മാറി നിൽക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അപ്പോ ആദ്യം ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല. പിന്നെ കോവിഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പേടിയാണല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയാ, എന്താ ഒന്നും അറിയില്ല. PPE കിറ്റ് ഇടുമ്പോ ശ്വാസം മുട്ടുവോ, എനിക്ക് നടക്കാൻ പറ്റുമോ, കാലിൽ ഷൂ കവറൊക്കെ ഇട്ട് നിൽക്കുമ്പോ ഞാൻ സാധാരണയോട് എപ്പോഴും അതാ പറയുന്നത്. അതായിരുന്നു എന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് സ്ലിപ്പ് ചെയ്യോ, ഞാൻ വീഴുവോ എന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ ഇത് വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. മലപ്പുറം ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കളക്ടറുടെ ഓർഡറാണ് വന്നത്. അപ്പൊ എനിക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും. കോവിഡ് ഡ്യൂട്ടിക്ക് പോകണമെന്ന് തോന്നിയപ്പോ പേടി തോന്നിയിരുന്നോ? എനിക്ക് ആദ്യം ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ആസ് എ റെസ്പോൺസിബിൾ സിറ്റിസൺ എന്നെ കൊണ്ട് എന്തെങ്കിലും സഹായം സൊസൈറ്റിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്ന് തോന്നി. എന്റെ ഈ ഒരു കൺഫ്യൂഷന്റെ മുകളിൽ ഞാൻ സാജുവിന്റെ അടുത്ത് ചോദിച്ചു, സാജുട്ട എനിക്ക് ആക്ച്വലി പോകണമെന്നുണ്ട്, പക്ഷെ പല പേഴ്സണൽ കാര്യങ്ങളുമാണ് എന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നത്, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോ സാജു പറഞ്ഞു ഏറ്റവും ആദ്യത്തെ ഒരു പേഴ്സണൽ ഹോൾഡ് ബാക്കർ ഞാന് അധികം പുറത്തു പോകരുത്. അച്ഛനമ്മയും മോനുള്ള സമയത്ത് 10 ദിവസം വീട്ടിന്റെ ഉള്ളിൽ തന്നെ സ്റ്റിക്കോൺ ചെയ്യണം. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എന്താ വെച്ചാൽ പിന്നെ അങ്ങനെ ഡ്യൂട്ടി ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അത് നോക്കിക്കോളാം കാര്യങ്ങൾ. എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് ഞാൻ തന്നെ വിചാരിച്ചു.
ഒരു കാര്യമായിരുന്നു. പല കാര്യങ്ങൾ കൊണ്ട് എനിക്ക് കാലിനൊക്കെ ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഈ തരത്തിലുള്ള ഡ്യൂട്ടീസ് ഒക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. അതും ഇതാ ഞാൻ പറഞ്ഞ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യം പറയട്ടെ, ഈ 10 ദിവസത്തെ ഡ്യൂട്ടി എന്നിലെ കോൺഫിഡൻസ് അത് 100 മടങ്ങ്. ഇതൊന്നും ഒന്നുമല്ല, എനിക്കൊക്കെ ഇനി എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് കിട്ടി. അതിന്റെ കൂടെ വലിയൊരു പണിയും കിട്ടി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ടെസ്റ്റ് ചെയ്തപ്പോ ഞാൻ കോവിഡ് പോസിറ്റീവ് ആയി. അത് പക്ഷെ ഞാൻ ഡ്യൂട്ടി 10 days കഴിഞ്ഞു. പിന്നെ ക്വാറന്റൈൻ സെന്ററിലേക്ക് ഞാൻ പോയപ്പോ ക്വാറന്റൈൻ സെന്റർ എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല. ഞാൻ എന്റെ അമ്മയെ വിളിച്ചു, അമ്മയെ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അച്ഛനും കാർഡിയാക് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ആയിണ്ട്, എന്നാലും അതൊരു പേടിയായിരുന്നു. അച്ഛനും അമ്മയും ഷുഗർ പേഷ്യൻസ് ആണ്. ഇങ്ങോട്ട് വരാൻ എന്തായാലും പറ്റില്ല. മോനുണ്ട്, പിന്നെ അച്ഛനമ്മയ്ക്ക് 2 aged ആണ്. അപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ഇതിന്റെ താഴത്തെ റൂമിൽ നമുക്ക് നിൽക്കാമായിരുന്നു. അതൊന്നും അപ്പൊ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അങ്ങനെയാണല്ലോ, നമുക്ക് എന്ത് ഭയങ്കര വിഷമം വരുമ്പോൾ ആദ്യം നമ്മളെ വിളിക്കുന്നത് അമ്മയെ വിളിച്ച അമ്മേനോട് ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. മോളെ നീ ഇങ്ങ് പോന്നേക്ക്. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ സാജുട്ടനെ വിളിച്ചു. സാജുട്ടൻ ക്വാറന്റൈൻ സെന്ററിൽ വന്ന് ഞാൻ വെട്ടിങ് അടക്കൊക്കെ എടുത്ത് വന്ന് പിന്നെ 7 days ക്വാറന്റൈൻ ആയിരുന്നു. ആ 7 days ക്വാറന്റൈൻ വാസ് വെരി വണ്ടർഫുൾ. ഒന്നും അറിയണ്ട, ഈ 10 ദിവസം ഞാൻ ആക്ച്വലി റിലാക്സിംഗ് ആയിരുന്നു. കോവിഡ് ഡ്യൂട്ടി നല്ലതുപോലെ ഉണ്ടായിരുന്നു FNTC-യില്. പക്ഷെ അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ PPE ഇത് കണ്ടിട്ടേ ഉള്ളൂ, നമ്മള് അത് അനുഭവിച്ചിട്ടില്ല. അവിടെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലീനിങ് സ്റ്റാഫ് തൊട്ടിട്ട് ഡോക്ടേഴ്സ് വരെ വർക്ക് ചെയ്യുന്ന എല്ലാവരും പണിയെടുക്കുന്നു, എപ്പോഴും പണിയെടുക്കുന്നു നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി. പോസിറ്റീവ് ആയിട്ടുള്ള പേഷ്യൻസ്, പോസിറ്റീവ് എന്ന് കേട്ടിട്ടേ ഉള്ളൂ, പോസിറ്റീവ് ആയിട്ടുള്ള പേഷ്യൻസിന് വരുന്നു. അവരുടെ അടുത്ത് നമ്മൾ പോകുന്നു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അത് എനിക്ക് എന്റെ ജീവിതത്തിൽ തന്നെ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഡെഫിനറ്റ്ലി പോസിറ്റീവ് ആയത് വന്നപ്പോ പോസിറ്റീവ് ആയിട്ടില്ല. 7 days ക്വാറന്റൈനിലിരുന്നു. 30th എന്റെ ക്വാറന്റൈൻ തീർന്നത്. അപ്പൊ ഇവിടെ ഇൻലോസ് ഏജ്ഡ് ആയതുകൊണ്ട് മോനും ചെറുതായതുകൊണ്ടും ഞാൻ വിചാരിച്ചു ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ ടെസ്റ്റിന് കൊടുത്തു, ആർട്ടിഫിസ് ചെയ്യാതെ ഇവിടെ നിലമ്പൂരിൽ തന്നെ സാമ്പിൾ കൊടുത്തു. 3 ദിവസം കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും റിസൾട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നെഗറ്റീവ് ആയതുകൊണ്ട് ഇവര് അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ സാജുവിനെ വിളിച്ചു. സാജുവിന് എനിക്ക് പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നുമില്ല, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എന്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും ദിവസം നീ ഇരുന്നില്ലേ ശ്രുതി, ഇനി നീ 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നിട്ട് പോയാൽ മതി. അമ്മയുടെ ഒരു ഒറ്റ ആളുടെ നിർബന്ധം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നില്ല. അപ്പോഴാണ് വെരി നെക്സ്റ്റ് ഡേ കോള് വന്നു കോവിഡ് സെന്ററിൽ നിന്ന്, ഡോക്ടർ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു. ആദ്യം ഐ വാസ് ഷോക്ക്ഡ് റിയലി, എന്ത് ചെയ്യണം എന്ന് അറിയാതെ. പക്ഷെ പിന്നെ ചെറിയൊരു ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു. അത് മാത്രമേ എവിഡന്റ് ആയിട്ടുള്ളൊരു സൈൻ. അതും എന്നെ ഡിസ്റ്റർബിംഗ് ഒന്നും ആയിരുന്നില്ല. കോവിഡ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സിംറ്റം മാത്രമായിരുന്നു. അല്ലാതെ വേറെ ബ്രീതിങ്ങിനൊന്നും പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു ഡിസ്നിയെ പോലെ ഇടയ്ക്ക് അങ്ങനെയൊന്നും പറയാൻ ഇല്ല. എനിക്ക് അസിംപ്റ്റമാറ്റിക് തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വളരെ സുഖകരമായിരുന്നു. ഈ 10 ദിവസം കോവിഡ് ഡ്യൂട്ടി ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് എത്തും, അടുക്കളയിൽ പോകണ്ട, പണിയെടുക്കേണ്ട, ക്ലീനിങ് ഒന്നും വേണ്ട. എല്ലാവരും സ്റ്റാഫ്സ് വീട്ടിൽ വന്നപ്പോ അമ്മ രാവിലെയൊക്കെ അമ്മ ഭക്ഷണം കൊണ്ടുതരും. പിന്നെ അച്ഛനും ഒക്കെ പോസിറ്റീവായി അറിഞ്ഞപ്പോ എനിക്ക് പേടിയായി. അമ്മയുടെ അടുത്തൊക്കെ ഞാൻ ഊണൊക്കെ കഴിക്കാൻ ഇടയ്ക്ക് അമ്മയായിട്ടേ ഉള്ളൂ, അച്ഛനായിട്ട് വലിയ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അതെനിക്കൊരു പേടി ഉണ്ടായിരുന്നു. ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ സാജുവായിട്ടും ഇടയ്ക്ക് എന്നെ കാണാനൊക്കെ വരുമായിരുന്നു. എനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. അപ്പൊ പക്ഷെ ദൈവം സഹായിച്ച് എല്ലാരും ടെസ്റ്റ് ഒക്കെ ചെയ്തു, എല്ലാരും നെഗറ്റീവ് ആയി. ഞാൻ ആർക്കും കൊറോണ കൊടുത്തില്ല. ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടെ എനിക്കുണ്ട്. ദൈവം സഹായിച്ചിട്ടോ, ഞാൻ മാത്രല്ല, ഞാൻ ഇവരോടൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സക്സസ്ഫുള്ളി സർവൈവ്ഡ് അല്ലേ? പക്ഷെ പോസ്റ്റ് കോവിഡ് സിൻഡ്രോം എന്നൊക്കെ പറയണത് കുറെയൊക്കെ ശരിയാണ്. മാക്സിമം ഇതൊന്നും ആരും വരുത്താതിരിക്കാൻ നോക്കാം. മാക്സിമം എന്താ പറയാ, നമ്മള് ശ്രദ്ധിക്കല്ല. എന്താണ് പബ്ലിക്കിനോട് ജസ്റ്റ് ഒന്ന് പറയാനുള്ള? നല്ലോണം ശ്രദ്ധിക്കണം. ഇത് വന്നു പോയിക്കോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇപ്പൊ ഭയങ്കരമായിട്ടുണ്ട്. അത് വേണ്ട. കാരണം ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് എനിക്കൊരു 10-15 days ആയി. ഇത് കഴിഞ്ഞിട്ട് എന്റെ ക്വാറന്റൈൻ പീരീഡും കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് ഇപ്പൊ ജോയിൻ ചെയ്തിട്ട് വന്നിപ്പോ ഓൾമോസ്റ്റ്. പക്ഷെ നമുക്ക് ആ ഒരു വീക്ക്നെസ് ഉണ്ട്, ഒരു ടയർഡ്നെസ് ഉണ്ട്. എല്ലാത്തിനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറച്ച് ചെറിയ ഡിലേ, ബോഡി പെയിൻ ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് സമയം എടുക്കും മാറാനെന്നൊക്കെ തോന്നുന്നു. അപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ ചുറ്റുപാടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. എന്തിനു വേണമെങ്കിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുക. എപ്പോഴും പേടിക്കൊന്നും വേണ്ട.